പണ്ടത്തെ തലമുറയിൽ മുത്തശ്ശിമാരാണ് സാധാരണയായിട്ട് നമുക്ക് കഥകളൊക്കെ പറഞ്ഞുതരിക അല്ലേ. നമ്മുടെ അച്ഛൻ്റെ അമ്മയും അമ്മയുടെ അമ്മയും അച്ഛമ്മയും അമ്മയും അമ്മൂമ്മയും ഒക്കെ ആയിട്ട് മുത്തശ്ശിമാരാണ് നമുക്ക് കഥകൾ പറഞ്ഞു തരിക. ഇന്നത്തെ കാലത്ത് മുത്തശ്ശിമാർക്ക് കഥകൾ പറഞ്ഞു തരാനുള്ള നേരമില്ല. കഥകൾ പറഞ്ഞു തരികയാണെങ്കിൽ തന്നെ അത് കേൾക്കുവാനായിട്ട് ഇന്നത്തെ കുട്ടികൾക്ക് സാവകാശവുമില്ല. ഞാൻ അങ്ങനെ ഒരു കഥ പറയാനായിട്ടല്ല ഉദ്ദേശിക്കുന്നത്, ചെറിയൊരു സംഭവം നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അലീനയെ കുറിച്ച് ഞാൻ പറയുന്നത്, അലീന എന്ന് പറയുന്ന 6 വയസ്സായ ഒരു കൊച്ചു പെൺകുട്ടി. അവളുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ആഘോഷങ്ങൾക്ക് അവൾക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് അവർ ടൗണിലേക്ക് പോവുകയാണ്. അവളും അച്ഛനമ്മയും മാത്രമേ ഉള്ളൂ. അവർ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ചു ദൂരം പോയി കഴിഞ്ഞപ്പോൾ കാറ് പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയി. അപ്പോൾ അവളുടെ അച്ഛൻ കാറിൽ നിന്നും പുറത്തിറങ്ങി. അതിനുശേഷം കാറിന് എന്താണ് പറ്റിയെന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ അലീന എന്ന് പറയുന്ന ഈ കൊച്ചു പെൺകുട്ടി അവൾ അമ്മയുടെ മടിയിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു കരച്ചിൽ കേട്ട് അവള് കാറിന്റെ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കുകയാണ്. അപ്പൊ നോക്കുമ്പോൾ അവിടെ കാണുന്നത് ഒരു സ്ത്രീ, ഒരു മരത്തിന്റെ താഴെ ഒരു പാവപ്പെട്ട സ്ത്രീ, ഭിക്ഷയാചിക്കുന്ന ഒരു സ്ത്രീ അവിടെ ഇരിക്കുന്നുണ്ട്. ആ സ്ത്രീയുടെ അടുത്തായിട്ട് ഒരു കൊച്ചുകുട്ടി കിടന്ന് കൈകാലിട്ടടിച്ച് കരയുന്നുണ്ട്. അലീന കുട്ടി എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവള് അമ്മയുടെ മടിയിൽ ഇരിക്കുകയായിരുന്നില്ല. അവളുടെ കയ്യിലൊരു സാൻഡ്വിച്ച് ഉണ്ട്. അന്ന് രാവിലെ അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഡാഡി മേടിച്ചു കൊടുത്ത സാൻഡ്വിച്ചാണ്. അപ്പൊ ഇവളെന്താ ഇത് പെട്ടെന്ന് കാറിന്റെ ഡോർ തുറന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഈ സാൻഡ്വിച്ചും കൊണ്ട് ഓടിയ കുഞ്ഞിന്റെ അടുത്ത് പോവാണ്. അവിടെ ചെന്നിട്ട് കുഞ്ഞിന് ആ സാൻഡ്വിച്ച് കൊടുത്തു. കുഞ്ഞത് ആർത്തിയോടുകൂടി മേടിച്ചിട്ട് വളരെ ആർത്തിയോടുകൂടി തിന്നെയാണ്. ഡിസംബർ മാസത്തെ ഒരു തണുപ്പുള്ള പ്രഭാതമാണ്. നല്ല തണുപ്പുണ്ട്. ആ കുഞ്ഞ് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആ കുഞ്ഞിന്റെ പല്ലുകൾ കൂട്ടിയിടിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് അലീനമോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അവള് ധരിച്ചിരുന്ന സ്വെറ്റർ ഊരിയിട്ട് ഈ കുഞ്ഞിന് കൊടുക്കാനായിട്ട് എടുത്ത് കൊടുക്കുന്നതിന് മുൻപായിട്ട് അവൾ അമ്മയെ തിരിഞ്ഞു നോക്കി. അമ്മ കാറിൽ ഇരുന്നോണ്ട് ചിരിച്ചുകൊണ്ട് തലയാട്ടി കൊടുത്തോളൂ എന്നുള്ള മട്ടില്. അങ്ങനെ അവൾ ആ സ്വെറ്റർ ആ കുഞ്ഞിന് കൊടുക്കുക. ആ കുഞ്ഞിന്റെ ആ നേരത്തെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ തണുത്ത് വരച്ചിരിക്കുന്ന കുഞ്ഞ് ഒരു സ്വെറ്റർ ഇടുമ്പോഴത്തെ ആ ഒരു പ്രത്യേകതയുണ്ടല്ലോ. അങ്ങനെ അവളത് കഴിഞ്ഞിട്ട് തിരിച്ച് കാറിലേക്ക് വന്നു. കാറ് ശരിയായി. ഡാഡി കാറെടുത്ത് അവർ ഒരുമിച്ച് പോയിട്ട് ടോയ് മേടിക്കാൻ പോയി. ആ സമയത്ത് ഇവിടെ നമ്മളെ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അലീനമോളുടെ ആ ചെറിയൊരു പ്രവൃത്തി അവളുടെ മാതാപിതാക്കളിൽ വലിയ മനസ്സാന്തരം, മനപരിവർത്തനത്തിന് ഇടയാക്കി എന്നുള്ളതാണ്. അതിനുശേഷം അവർ ഓരോ പ്രാവശ്യം പോകുമ്പോഴും വണ്ടിയോടെ നിർത്തും. എന്തെങ്കിലുമൊക്കെ ആഹാരമായിട്ടോ പണമായിട്ടോ ഒക്കെ ആ കുഞ്ഞിനും അമ്മയ്ക്കും കൊടുക്കുമായിരുന്നു. ആ അലീനമോൾ ചെയ്തൊരു നന്മ പ്രവൃത്തി എത്ര നല്ലൊരു കാര്യമാണ് അവൾ ചെയ്തതല്ലേ. ഇതുപോലെയുള്ള നന്മകൾ ചെയ്യുവാനായിട്ട് നമ്മളിൽ എത്ര പേർക്ക് കഴിയും? നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ടല്ലേ നന്മ ചെയ്യാനായിട്ട്. ചെയ്യേണ്ട നന്മ എന്താണ് എന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് പാപമാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, നന്മകൾ ചെയ്യുമ്പോഴാണ് എല്ലാവരും നമ്മൾ ഓർക്കുക. ശ്രീബുദ്ധനെ നമ്മൾ ഓർക്കുന്നുണ്ട്, ഗാന്ധിജി ഓർക്കുന്നുണ്ട്, മദർ തെരേസയെ ഓർക്കുന്നുണ്ട്. ഇവരെയൊക്കെ ഓർക്കുന്നത് അവർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾക്കാണ് നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്മ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് നമ്മളെപ്പോഴും തയ്യാറാകണം. ഒരു ധനിയനെ കുറിച്ച് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ധനിയൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് സ്വത്തുള്ള മനുഷ്യനാണ്. അയാളുടെ ഒരുപാട് നിലങ്ങളുണ്ട്. അയാളുടെ നിലങ്ങളൊക്കെ സമൃദ്ധമായിട്ട് വിളവ് നൽകിയ ഒരു അവസരത്തില് അയാൾ ചിന്തിച്ചു, ഞാൻ ഈ സമ്പത്തൊക്കെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യും? ഞാൻ എന്റെ അറപ്പുരകളെല്ലാം ഞാൻ വലുതാക്കി പൊളിച്ചു പണിയും. അതിനുശേഷം എല്ലാ ധാന്യങ്ങളും എല്ലാ വിഭവങ്ങളും ഞാൻ അതിൽ സൂക്ഷിച്ചു വെക്കും. അത് ഒരുപാട് കാലത്തേക്കുള്ള ഞാൻ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞിട്ട് വളരെ സംതൃപ്തിയോടുകൂടി ഞാൻ എന്റെ ആത്മാവിനോട് പറയും, ആത്മാവേ നീ സന്തോഷിച്ച് ഉല്ലസിക്കുക. കാരണം ഒരുപാട് വർഷങ്ങൾ നിനക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള വക ഞാൻ സമ്പാദിച്ചു വെക്കുന്നുണ്ട് എന്ന് എന്റെ ആത്മാവിനോട് പറയണം എന്ന് ഒരിക്കൽ ആ മനുഷ്യൻ ചിന്തിക്കുകയാണ്. അന്ന് രാത്രി അയാൾ കിടന്നിറങ്ങുമ്പോൾ അയാൾക്ക് ഒരു സ്വപ്നമുണ്ടായി, ഒരു ദർശനമുണ്ടായി. അവിടെ ദൈവം അയാൾക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദൈവം അയാളോട് ചോദിക്കുകയാണ്, മൂഢനായ മനുഷ്യ, നീ ഒരുപാട് സമ്പാദിച്ചു കൂട്ടിയല്ലോ, ഇതെല്ലാം നീ സൂക്ഷിച്ചു വെക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട് കാലത്തേക്ക് നിനക്ക് സുഖമായിട്ട് ജീവിക്കുവാനായിട്ട്. എന്നാൽ ഇന്ന് രാത്രി നിന്നെ ഞാൻ തിരികെ വിളിക്കുകയാണെങ്കിൽ, നിന്റെ ആത്മാവിനെ ഞാൻ എടുക്കുകയാണെങ്കിൽ, നീ ഈ സമ്പാദിച്ചു കൂട്ടിയതെല്ലാം ആരുടേതായിത്തീരും? ശരിയല്ലേ പ്രിയപ്പെട്ടവരെ? നമ്മൾ ഒന്നും ഈ ലോകത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളൊന്നും കൊണ്ടുവരുന്നില്ല, നമ്മളൊന്നും തിരിച്ചു കൊണ്ടുപോകുന്നുമില്ല. ഇതെല്ലാം നമ്മൾ ആർക്കാ കൊടുക്കുക? ഈ ഒരു രാത്രി നമ്മൾ ഈ ലോകത്തുനിന്ന് കടന്നു പോവുകയാണെങ്കിൽ. പണ്ടൊക്കെ നമുക്ക് 6 അടി മണ്ണ് സ്വന്തമായിരുന്നു എന്ന് പറയാറുണ്ട്. ഇന്ന് എന്ത് 6 അടി മണ്ണ്? ആ 6 അടി മണ്ണ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ശരീരം തന്നെ ഒരുപക്ഷെ ഇല്ലാത്ത ഒരവസ്ഥയിൽ ഈ 6 അടി മണ്ണ് കൊണ്ട് നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. പ്രിയമുള്ളവരെ, നമുക്ക് ഒരിക്കൽ കൂടി ചിന്തിക്കാം. നമുക്ക് നന്മകൾ ചെയ്യുവാനായിട്ട് ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നന്മയുള്ളവരാകാം, നന്മ ചെയ്യുന്നവരാകാം.